പ്രത്യേക നിയമസഭാ സമ്മേളനം ചേരുന്നതിൽ സർക്കാർ ഗവർണർ പോരുകടുക്കുന്നു. പ്രത്യേക നിയമസഭാ സമ്മേളനം ചേരുന്നതിന് അനുമതി നിഷേധിച്ച ഗവർണറുടെ നടപടി ഭരണഘടനാ വിരുദ്ധമാണെന്ന് ദേശാഭിമാനി എഴുതിയ ലേഖനത്തിൽ മന്ത്രി എ കെ ബാലൻ കുറ്റപ്പെടുത്തി. ഗവർണർ പറയുന്നത് അടുത്ത ദിവസം ബി ജെ പി നേതാക്കൾ ഏറ്റുപിടിക്കുന്നത് രാജ്ഭവന്റെ പ്രതിച്ഛായയെ ബാധിക്കുമെന്നും മന്ത്രി ലേഖനത്തിൽ പറയുന്നു. അതേസമയം ഗവർണറെ കടന്നാക്രമിച്ച് സി പി ഐയും രംഗത്തെത്തി. ഭരണഘടനാ പദവി രാഷ്ട്രീയ കസർത്തിനുപയോഗിക്കുകയാണ് ഗവർണറെന്നാണ് സി പി ഐയുടെ പരിഹാസം. അധികാര ഭിക്ഷ യാചിച്ച് ഓടിയലഞ്ഞ വ്യക്തിത്വമാണ് അദ്ദേഹമെന്നും സി പി ഐയുടെ മുഖപത്രം ജനയുഗം കുറ്റപ്പെടുത്തുന്നു. ഇതിനിടെ പ്രത്യേക സഭാ സമ്മേളനം വിളിക്കണമെന്ന സർക്കാരിന്റെ ശുപാർശയിൽ ഗവർണറുടെ തീരുമാനം ഇന്നുണ്ടായേക്കും. ടി ജി സജിത്ത്, സജിത്ത്, നമുക്ക് ഓരോ വിഷയങ്ങളായിട്ട് എടുത്ത് വെക്കാം. ഒന്ന്, പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ നിയമസഭാ സമ്മേളനം വിളിച്ചു ചേർക്കണം എന്ന സർക്കാരിന്റെ ശുപാർശ വീണ്ടും 31-ന്. അതിൽ നേരത്തെ ഗവർണർ അക്കാര്യം അനുമതി നൽകിയിരുന്നില്ല. നിയമപരമായും ഭരണഘടനാപരമായുള്ള സാധ്യതകൾ പരിശോധിക്കുമെന്ന് സർക്കാർ വ്യക്തമാക്കിയ പശ്ചാത്തലമുണ്ട്. ഇപ്പോൾ ഗവർണറെ അത്തരത്തിൽ വെല്ലുവിളിച്ചുകൊണ്ട് സർക്കാർ വീണ്ടും നിയമസഭാ സമ്മേളനം വിളിക്കാൻ ശുപാർശ നൽകിയിരിക്കുന്നു. എന്താണ് ഗവർണറുടെ ഓഫീസിന്റെ ഇതുമായി ബന്ധപ്പെട്ട നീക്കം? എന്താകും നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് ഗവർണറുടെ മനസ്സിലിരിപ്പ്? രജിത്ത്, ഇന്ന് തന്നെ ഇക്കാര്യത്തിലൊരു തീരുമാനം രാജ്ഭവൻ എടുക്കുമെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അതായത് 31-നാണ് സർക്കാർ ആവശ്യപ്പെട്ട പ്രകാരം സഭ ചേരേണ്ടത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ തീരുമാനം ഗവർണറുടെ ഓഫീസ് വളരെ വേഗത്തിൽ തന്നെ എടുക്കും. നേരത്തെ ഈ പ്രത്യേക സഭാ സമ്മേളനം വിളിക്കണമെന്ന ആവശ്യം നിഷേധിച്ചുകൊണ്ട് ഗവർണർ ചൂണ്ടിക്കാണിച്ച കാര്യം എന്തടിയന്തര സാഹചര്യം, അതിന് പറ്റിയ കാരണങ്ങൾ സർക്കാർ മുന്നോട്ട് വെച്ചില്ല, അത് വിശദീകരിച്ചില്ല തുടങ്ങിയ ന്യായങ്ങളാണ്. സർക്കാർ സ്വാഭാവികമായും പ്രത്യേക സാഹചര്യത്തിൽ സഭ വിളിക്കേണ്ട ആവശ്യകത ഒന്നുകൂടി വിശദമാക്കിയാണ് സർക്കാർ ഗവർണർക്ക് ശുപാർശ നൽകിയത്. ഇക്കാര്യത്തിൽ ഗവർണർ അനുകൂലമായ തീരുമാനമെടുക്കുമെന്നാണ് സർക്കാർ കേന്ദ്രങ്ങൾ നൽകുന്ന സൂചന. അങ്ങനെയെങ്കിൽ രാജ്ഭവന്റെ തീരുമാനം ഇന്ന് എന്തായിരിക്കും എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതേസമയം ഗവർണർ വീണ്ടും ഈ പ്രത്യേക സഭാ സമ്മേളനത്തിന് അനുമതി നിഷേധിച്ചാൽ നിയമസാധ്യത എന്ന ഒരു സാധ്യതയിലേക്കും സർക്കാർ നീങ്ങുന്നുണ്ട്. കാരണം സർക്കാരിന് ലഭിച്ച നിയമ ഉപദേശപ്രകാരം ഗവർണറുടെ നീക്കം അങ്ങേയറ്റം ഭരണഘടനാ ലംഘനമാണ്. മുൻകാലങ്ങളിൽ പല കോടതി വിധികളും ഈ ഗവർണർമാരുടെ ഇത്തരം നീക്കങ്ങൾക്കെതിരെ ഉണ്ടായിട്ടുണ്ട്. പൂർണ്ണമായ അധികാരം സർക്കാരിൻ്റേതാണ്. മന്ത്രിസഭയുടെ ശുപാർശ അംഗീകരിക്കുക മാത്രമാണ് ഗവർണർ ചെയ്യേണ്ടത്. അതുകൊണ്ട് അതിൽ നിയമ പോരാട്ടത്തിലുള്ള സാധ്യതയിലേക്കും സർക്കാർ പോകുന്നുണ്ട്. പക്ഷേ പെട്ടെന്നൊരു ഏറ്റുമുട്ടൽ വേണ്ട എന്നത് സർക്കാരിൻ്റെ ഒരു പൊതു നിലപാടാണ്. കാരണം മന്ത്രിമാരാരും അത്ര ശക്തമായി ഗവർണർക്കെതിരെ ഇതുവരെ രംഗത്ത് വന്നിട്ടില്ല. അതിന് കാരണം അങ്ങനെയാണ്. പ്രത്യേകിച്ച് ഇനി ഒരു തെരഞ്ഞെടുപ്പൊക്കെ വരുന്ന സാഹചര്യത്തിൽ വീണ്ടും ഒരു വലിയ ഏറ്റുമുട്ടലിലേക്ക് പോകുന്ന പ്രതിസന്ധി ഉണ്ടാക്കേണ്ടതില്ല എന്നതാണ് സജിത്ത്. ഇന്ന് രാവിലെ വരെയുള്ള കാര്യങ്ങൾ, പക്ഷേ നിയമമന്ത്രി എ കെ ബാലൻ ഇന്ന് അല്പം കടന്ന്. മുഖ്യമന്ത്രിയൊക്കെ വളരെ നിയതമായി, വളരെ നിയന്ത്രിതമായാണ് ഈ വിഷയത്തിൽ പരാമർശം നടത്തിയെങ്കിലും എ കെ ബാലൻ അല്പം കടന്ന് പറഞ്ഞു വെച്ചിരിക്കുന്നത് ഗവർണർ ചില മോശമായ അല്ലെങ്കിൽ ചില വേണ്ടാത്ത ചട്ടങ്ങൾക്ക്, കീഴ്വഴക്കങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണെന്ന രീതിയിലാണ്. അത് ശരിയായ രീതിയിലല്ല എന്ന് പറഞ്ഞു വെക്കുമ്പോൾ ഏതാണ്ട് ഒരു ഏറ്റുമുട്ടൽ സർക്കാരും ആ വാശിയിലാണ് എന്ന് വേണ്ടേ മനസ്സിലാക്കാൻ. തീർച്ചയായും സർക്കാരിന് ഈ വിഷയത്തിൽ ഗവർണർ രാഷ്ട്രീയം കളിക്കുന്നു എന്ന നിലപാട് തന്നെയാണുള്ളത്. അത് പക്ഷേ അത് നേരിട്ട് മന്ത്രിമാർ അത്ര ശക്തമായി ഉന്നയിക്കുന്നില്ലെന്ന് മാത്രം. ഇന്നലെ മുഖ്യമന്ത്രി അടക്കം മാധ്യമങ്ങളെ കണ്ടപ്പോഴും ഗവർണർക്കെതിരെ അത്ര രൂക്ഷമായ ചില പരാമർശങ്ങളിലേക്ക് വന്നിട്ടില്ല. അതായത് പൊതുവിൽ രാഷ്ട്രീയ നേതൃത്വങ്ങൾ നടത്തുന്ന പരാമർശത്തിലേക്ക് സർക്കാരിൻ്റെ ഭാഗമായി നിൽക്കുന്ന പ്രധാന വ്യക്തികൾ വന്നിട്ടില്ല. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായൊരു നിലപാടാണ് ഇന്ന് എ കെ ബാലൻ സ്വീകരിച്ചിട്ടുള്ളത്. എന്തായാലും എ കെ ബാലൻ കടുത്ത വിമർശനം തന്നെ ഗവർണർക്കെതിരെ ഉന്നയിച്ചിരിക്കുന്നു. ഇതൊരു വ്യക്തിയും മന്ത്രി വി എസ് സുനിൽകുമാർ ടെലിഫോൺ ലൈനിലുണ്ട്. മന്ത്രി വി എസ് സുനിൽകുമാർ, ഇന്ന് ഗവർണറുടെ തീരുമാനം ഒരുപക്ഷെ ഇതുമായി ബന്ധപ്പെട്ട് വന്നേക്കാം. ഇന്നലെ ഒക്കെ എടുത്ത നിലപാടനുസരിച്ച് എന്താണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത് ഗവർണറുടെ ഭാഗത്തു നിന്ന്? വീണ്ടും ഈ തരത്തിൽ ഒരു ഏറ്റുമുട്ടലിന് അല്ലെങ്കിൽ സർക്കാർ തീരുമാനത്തിന് വിരുദ്ധമായ ഒരു നിലപാട് ഗവർണർ സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ? സാധാരണ നിലയിൽ അങ്ങനെ ഒരു തീരുമാനം ഗവർണർ മാത്രം വരില്ല എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കാരണം വളരെ ഇതിനകത്ത് കോൺസ്റ്റിറ്റ്യൂഷണൽ ആയിട്ടുള്ള ഒരു ഇഷ്യൂ നിലനിൽക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഗവർണർ ക്യാബിനറ്റ് തീരുമാനമെടുത്ത് വരുമ്പോ അത് ഒരിക്കലും അതിനെ നിഷേധിക്കാനുള്ള സാധ്യത വളരെ കുറവാണ് സാധാരണ നിലയിൽ. ഹലോ, കേൾക്കുന്നുണ്ടോ? അല്ല, സാധാരണ നിലയിൽ ഗവർണർ നിഷേധിക്കാനുള്ള സാധ്യത കുറവാണ്. കാരണം കോൺസ്റ്റിറ്റ്യൂഷൻ ഇഷ്യൂ ആയതുകൊണ്ട് തന്നെ ഇതിന് മറ്റ് കാരണം ഇത് നൽകിയല്ലാതെ ഗവർണറുടെ മുമ്പിൽ വേറെ മാർഗ്ഗുണ്ടാവും എനിക്ക് തോന്നുന്നില്ല. 31-ന് നിയമസഭാ സമ്മേളനം നടക്കും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് സർക്കാർ ഉള്ളത് ഇപ്പോൾ. അഥവാ ഈ തരത്തിലൊരു വീണ്ടും ഗവർണർ ഈ ശുപാർശ മടക്കിയാൽ, ആ തരത്തിലൊരു തീരുമാനം ഗവർണറുടെ ഓഫീസിന്റെ ഭാഗത്തുനിന്നുണ്ടായാൽ എന്തായിരിക്കും സർക്കാർ തലത്തിലുള്ള നീക്കം? അല്ല, അത് ഞങ്ങൾ അപ്പോൾ തീരുമാനിക്കും.
അപ്പൊ എന്ത് പറഞ്ഞത്? ശ്രീ സുൽക്കുമർ, ഒരു കാര്യം കൂടെ, സി പി ഐയുടെ മുഖപത്രം ഇന്ന് വളരെ രൂക്ഷമായ ഭാഷയിൽ ബി ജെ പി നേതാക്കൾ ഏറ്റുപിടിക്കുന്നു ഗവർണറുടെ പ്രസ്താവന, അത് രാജ്ഭവന്റെ പ്രതിച്ഛായ ബാധിക്കും എന്ന രീതിയിലും, ഒപ്പം ഭരണഘടനാ പദവി രാഷ്ട്രീയ കസരത്തിൽ ഉപയോഗിക്കുകയാണ് ഗവർണറെന്നും അധികാര ഭിക്ഷ യാചിച്ച് ഓടിയെളിഞ്ഞ വ്യക്തിത്വമാണ് അദ്ദേഹമെന്നും കടുത്ത ഭാഷയിൽ വിമർശിച്ചിരിക്കുന്നു. അങ്ങനെ ഒരു അഭിപ്രായം താങ്കൾക്കുണ്ടോ? അല്ല, അത് പാർട്ടിയുടെ അഭിപ്രായം പാർട്ടി പറഞ്ഞിട്ടുണ്ടല്ലോ, ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷം പറയാം. ശരി, മന്ത്രി വി എസ് സുനിൽകുമാറാണ് ഈ വിഷയത്തിൽ പ്രതികരിച്ച്. സഹിത്ത് തുടരാം. നേരത്തെ നമ്മൾ പറഞ്ഞു വന്നതുപോലെ, അതായത് ഇപ്പോൾ ഈ പ്രത്യേക സഭാ സമ്മേളനം വിളിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയം ഒറ്റപക്ഷെ ഗവർണർ സർക്കാരിന് വഴങ്ങി അത്തരം ഒരു തീരുമാനം ഉണ്ടായാൽ പോലും സർക്കാർ ഗവർണർ പോര് പുതിയ തലത്തിലെത്തുന്ന സാഹചര്യങ്ങൾ ഇനിയും ഉണ്ട് എന്നതാണ് ഇപ്പോഴത്തെ ഈ പ്രതിസന്ധി അതിൻ്റെ വ്യത്യസ്തമാക്കുന്ന സാഹചര്യം. കാരണം നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ ഈ നയപ്രഖ്യാപന പ്രസംഗം, അതായത് ബജറ്റ് സമ്മേളനം ജനുവരി 8 ചേരേണ്ട ബജറ്റ് സമ്മേളനത്തിൽ ഗവർണർ നയപ്രഖ്യാപന പ്രസംഗം അവതരിപ്പിക്കേണ്ടതുണ്ട്. ഈ നയപ്രഖ്യാപന പ്രസംഗത്തിൽ കർഷക നയങ്ങൾക്കെതിരെ, കേന്ദ്ര സർക്കാരിൻ്റെ കർഷക നിയമങ്ങൾക്കെതിരെ രൂക്ഷമായ ചില പരാമർശങ്ങൾ സർക്കാർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്വാഭാവികമായും ഇത് അവതരിപ്പിക്കേണ്ട വ്യക്തി ഗവർണറാണ്. അതായത് അടിയന്തര സാഹചര്യമില്ല എന്ന കാരണത്താൽ പ്രത്യേക സഭാ സമ്മേളനത്തിന് അനുമതി നൽകാത്ത ഗവർണറെ കൊണ്ട് തന്നെ കേന്ദ്ര നയത്തിനെതിരായ പരാമർശങ്ങളുള്ള നയപ്രഖ്യാപന പ്രസംഗം അവതരിപ്പിക്കാനാണ് സർക്കാർ ഒരുങ്ങുന്നത്. അത്തരമൊരു സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഗവർണർ അപ്പോൾ എടുക്കുന്ന നിലപാട് എന്നതും വളരെ പ്രസക്തമാണ്. കാരണം നേരത്തെ ഈ പൗരത്വ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ടൊക്കെ വളരെ ഭിന്ന നിലപാട്, സർക്കാരിൻ്റെ ഭിന്ന നിലപാട് അദ്ദേഹം പരസ്യമാക്കിയെടുത്തു സ്വീകരിച്ചതാണ് വലിയ ഏറ്റുമുട്ടലിലേക്കൊട്ടൊക്കെ അന്ന് പോയതുമാണ്. സമാനമായ ഒരു സാഹചര്യമാണ് വീണ്ടും ഉണ്ടായി വരുന്നത് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. ശ്രീ പ്രകാശ് ബാബു, സി പി ഐയുടെ നേതാവ് ശ്രീ പ്രകാശ് ബാബു ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ പ്രകാശ് ബാബു, ഇന്ന് വളരെ രൂക്ഷമായ ഭാഷയിലാണ് ജനയുഗം ഗവർണറെ വിമർശിച്ചിരിക്കുന്നത്. അത് അധികാരത്തിൻ്റെ വഴികളിൽ ഭിക്ഷാംദേഹിയെ പോലെ അധികാര ഭിക്ഷ യാചിച്ച് ഓടിയലഞ്ഞ വ്യക്തിത്വം എന്ന തരത്തിൽ വിമർശിക്കത്തക്ക വിധമുള്ള കാര്യങ്ങളാണോ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്? അല്ല, ജനയുഗത്തിന്റെ എഡിറ്റോറിയൽ പിന്നെ ഒരു പത്രം എന്നുള്ള നിലയിൽ അവരെഴുതിയതാണ്. പക്ഷെ ഗവൺമെന്റിന്റെ നയം തീരുമാനിക്കുന്നത് ഗവർണറല്ല. ഗവൺമെന്റ് സംസ്ഥാന ഗവൺമെന്റ് കാർഷിക ബില്ലുമായി ബന്ധപ്പെട്ടും കർഷകരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചില പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് നിയമസഭയിൽ ചില പ്രമേയമായിട്ടായാലും നിയമനിർമ്മാണത്തിൽ കൂടിയായാലും ചർച്ച ചെയ്യണമെന്ന് തീരുമാനിക്കുമ്പോൾ സംസ്ഥാന ഗവൺമെന്റ് എന്ത് ചർച്ച ചെയ്യണം, എന്ത് പ്രമേയം പാസാക്കണം എന്ന് തീരുമാനിക്കുന്നത് ഗവർണറല്ല. ഗവർണർക്ക് അതിൽ ഇടപെടുന്നതിന് യാതൊരു അധികാരവുമില്ല. ഗവർണറുടെ അധികാര പരിധി ലംഘിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അത് ഭരണഘടനാപരമായി പിന്നെ ഗവർണർ എടുക്കുന്ന നിലപാടുകൾ തെറ്റു തന്നെയാണ്. അത് അദ്ദേഹം തിരുത്തുകയാണ് വേണ്ടുന്നത്. അല്ല, ഇവിടെ ഒരു അസാധാരണമായ സാഹചര്യം എന്താണ് ഉള്ളത് എന്ന ഗവർണറുടെ ചോദ്യം, ഒരു മിന്നൽ സമ്മേളനം എന്ന രീതിയിൽ 48 മണിക്കൂർ കൊണ്ട് ഒരു സഭാ സമ്മേളനം വിളിക്കേണ്ട അത്ര പ്രധാനപ്പെട്ട എന്തെങ്കിലും സാഹചര്യമുണ്ടോ എന്ന് ചോദിച്ചിട്ട് 31-ാം തീയതി കൂടുന്നതിന് വേണ്ടിയാണ് തീരുമാനിച്ചിട്ടുള്ളത്. പിന്നെ 48 മണിക്കൂർ കൊണ്ടല്ലല്ലോ. അല്ല, ഞാൻ നേരത്തെ ഉള്ള കാര്യമാണ് ഏറ്റുമുട്ടൽ. അല്ല, പഴയ കാര്യം പോയി, നേരത്തെ തീരുമാനിച്ചിരുന്നത് പോയി. കാര്യം എന്താണെന്ന് വെച്ചാൽ ജനുവരി 8 കൂടെ തീരുമാനിച്ചിരുന്നത് കൊണ്ടാണെന്നുള്ള അദ്ദേഹത്തിന്റെ വ്യാഖ്യാനം, വിശദീകരണം ചോദിച്ചു എന്നുള്ളത് ഇരിക്കട്ടെ. ഇപ്പോൾ ഗവൺമെന്റ് തീരുമാനിച്ചേക്കുന്നത് 31-ാം തീയതി കൂടാനാ. അവിടെ സംസ്ഥാന ഗവൺമെന്റും സംസ്ഥാന നിയമസഭയും എന്ത് ചർച്ച ചെയ്യണം, എന്ത് പാസാക്കണം എന്ന് ഡിക്റ്റേറ്റ് ചെയ്യാൻ ഗവർണർക്ക് അധികാരമില്ലല്ലോ. അപ്പൊ ഗവൺമെന്റ് എടുക്കുന്ന തീരുമാനത്തെ സംബന്ധിച്ച്, ഗവൺമെന്റിന്റെ നയത്തെ സംബന്ധിച്ച്, ഗവൺമെന്റിന്റെ പ്രമേയങ്ങളെ സംബന്ധിച്ച് അതിൽ സംശയം ഉന്നയിക്കാനും അത് ചർച്ച ചെയ്യാനൊന്നും ഭരണഘടനാപരമായി ഗവർണർക്ക് യാതൊരു അധികാരവുമില്ല. ഗവർണർ ഒരു ഓർണമെന്റൽ പദവിയാണ്. സർവകലാശാലയുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ മാത്രമാണ് ഇന്ത്യൻ ഭരണഘടനയിൽ ഗവർണർക്ക് കുറച്ച് പ്രത്യേക അധികാരങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. ബാക്കിയൊക്കെ ഗവൺമെന്റുമായി, ഒരു ഇലക്റ്റഡ് ഗവൺമെന്റിനെ ഇങ്ങനെ ചോദ്യം ചെയ്യാൻ ഗവർണർക്ക് എന്ത് അധികാരം? അതൊരു ഒരു ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ക്രൈസിസ് ഗവർണർ ബോധപൂർവം കൊണ്ടുവരികയല്ലേ. ശരി, നന്ദി ശ്രീ പ്രകാശ് ബാബു ഈ വിഷയത്തിൽ താങ്കളുടെ വിലയേറിയ പ്രതികരണത്തിന്. ഏതായാലും ഗവർണർ സർക്കാർ ഏറ്റുമുട്ടൽ മറ്റൊരു തലത്തിലേക്ക് നീങ്ങുകയാണ്. ഇന്ന് ഒരു പക്ഷേ രാജ്ഭവന്റെ ഭാഗത്ത് നിന്ന് ഇതുമായി ബന്ധപ്പെട്ട തീരുമാനമുണ്ടായേക്കാമെന്നും പ്രധാനപ്പെട്ട വിവരമായി പുറത്തു വരുന്നു. മറ്റൊരു വാർത്തയിലേക്ക് പോയാൽ, എം ശിവശങ്കറിനെതിരെയുള്ള കുറ്റപത്രത്തിൽ പരാമർശിക്കുന്ന രസി ഉണ്ണിയെ എൻഫോഴ്സ്മെന്റ് ചോദ്യം ചെയ്യും. ശിവശങ്കർ രസി ഉണ്ണിയുമായി നടത്തിയ വാട്സപ്പ് ചാറ്റുകളെക്കുറിച്ച് ഇഡി അന്വേഷിക്കും. പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പേഴ്സുമായി ബന്ധപ്പെടുത്തി 80 ലക്ഷം രൂപയുടെ അഴിമതിയെക്കുറിച്ച് ശിവശങ്കർ ചാറ്റ് ചെയ്തെന്നും കുറ്റപത്രത്തിലുണ്ട്. രസി ഉണ്ണി IT വകുപ്പിന് കീഴിലുള്ള ഉദ്യോഗസ്ഥയെന്നാണ് സൂചന. ശ്രീനാഥ് ചേരും. ശ്രീനാഥ്, ഈ രസി ഉണ്ണി എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമായി
ഈ കേസിൽ കടന്നു വരികയാണ്. ദീർഘനേരമുള്ള വാട്സപ്പ് ചാറ്റുകളുണ്ട്, പ്രധാനപ്പെട്ട വിവരങ്ങൾ കൈമാറിയിട്ടുണ്ട് രസിയുണ്ണിയുമായി. ആരാണ് തിരിച്ചറിഞ്ഞിട്ടുണ്ടോ, എന്താണ് ലഭിക്കുന്ന വിവരം? ഈ രസിയുണ്ണി എന്ന് പറയുന്ന സ്ത്രീ അവർ IT വകുപ്പിലെ ഒരു ഉദ്യോഗസ്ഥയാണ് എന്നുള്ളതാണ് ED നൽകുന്ന സൂചന. പക്ഷേ ഈ രസിയുണ്ണിയുമായി നിരന്തരമായി ശിവശങ്കർ സംസാരിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ സംഭവമുണ്ടായ ശേഷം, അതായത് സ്വർണ്ണക്കടത്ത് സംഭവങ്ങൾ പുറത്തു വന്ന ശേഷം നിരന്തരം അന്നന്നത്തെ വിവരങ്ങൾ രസിയുണ്ണിയുമായി പങ്കുവയ്ക്കുന്നുണ്ട്. മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ, ഓരോ ദിവസത്തെയും വാർത്തകൾ രസിയുണ്ണിയുമായി ശിവശങ്കർ പങ്കുവയ്ക്കുന്നുണ്ട്. അതൊക്കെ വാട്സാപ്പ് ചാറ്റിൽ വളരെ വ്യക്തമായി തന്നെ കാണാൻ കഴിയുന്നുണ്ട്. ഈ രസിയുണ്ണിയുമായി പല കാര്യങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ ശിവശങ്കർ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് 80 കോടിയുടെ PWC കുംഭകോണം എന്ന് ശിവശങ്കർ ഒരു വാട്സാപ്പ് ചാറ്റിലൂടെ രസിയുണ്ണിയോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ PWC കുംഭകോണം 80 ലക്ഷത്തിന്റെ PWC കുംഭകോണം എന്നാണ് പറയുന്നത്. എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് ശിവശങ്കറോട് നേരത്തെ ഈ വാട്സാപ്പ് ചാറ്റ് കാണിച്ചുകൊണ്ട് ചോദിച്ചു. ED ചോദിച്ചപ്പോൾ ഇത് എന്റെ വ്യക്തിപരമായ ഇടപെടലുകളിലേക്ക്, എന്റെ വ്യക്തിപരമായ കാര്യങ്ങളിലേക്കുള്ള നിങ്ങളുടെ ഇടപെടലാണ് ഇത്, ഈ കേസന്വേഷണത്തെ, അതായത് ഈ സ്വർണ്ണക്കടത്ത് കേസന്വേഷണവുമായി ഇതിന് യാതൊരു ബന്ധവുമില്ല, പിന്നെ എന്തിനാണ് നിങ്ങൾ ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ പറഞ്ഞ് ശിവശങ്കർ ഒഴിഞ്ഞു മാറുന്നതല്ലാതെ ഇക്കാര്യത്തിൽ വ്യക്തമായ ഒരു മറുപടി ശിവശങ്കർ ഇതുവരെ നൽകിയിട്ടില്ല. നേരിട്ട് സ്വർണ്ണക്കടത്തുമായിട്ട് ഇതിന് ബന്ധമില്ലെങ്കിൽ കൂടിയും PWC കുംഭകോണം 80 കോടിയുടേത് ഇത് ED അന്വേഷണ പരിധിയിൽ വരാവുന്ന ഒരു കേസാണ്. അതുകൊണ്ട് തന്നെ ED ഇക്കാര്യം കൂടി അന്വേഷിക്കും എന്നുള്ള സൂചനയാണ് നൽകുന്നത്. രസിയുണ്ണിയെ വൈകാതെ തന്നെ വിളിച്ചു വരുത്തുന്നുണ്ട്. രസിയുണ്ണിയെ വിളിച്ചു വരുത്തി അവരുടെ മൊഴി രേഖപ്പെടുത്താനാണ് ഉദ്ദേശിക്കുന്നത്. രസിയുണ്ണിക്ക് ഈ സ്വർണ്ണക്കടത്തുമായോ മറ്റെന്തെങ്കിലും ശിവശങ്കറിന്റെ ഇടപാടുമായോ ബന്ധമുണ്ട് എന്ന് ED കരുതുന്നില്ല. രസിയുണ്ണി എന്ന് പറയുന്ന സ്ത്രീ അവരുമായി ഈ ശിവശങ്കർ പലപ്പോഴും മനസ്സു തുറന്നിട്ടുണ്ട് എന്ന് മാത്രമാണ് ED ഇപ്പോൾ കരുതുന്നത്. അതുകൊണ്ട് തന്നെ രസിയുണ്ണിയെ വിളിച്ചു വരുത്തി എന്താണ് ഈ 80 കോടിയുടെ PWC കരാർ അല്ലെങ്കിൽ കുംഭകോണം അതെന്താണ് എന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കാൻ ED ഉദ്ദേശിക്കുന്നുണ്ട്. മാത്രമല്ല മറ്റേതെങ്കിലും തരത്തിൽ രസിയുണ്ണിയുമായി മറ്റേതെങ്കിലും രഹസ്യങ്ങൾ പങ്കുവച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യവും ഏതായാലും ED ഇനി അന്വേഷിക്കാനുള്ള സാധ്യതയുണ്ട്. ശരി ശ്രീനാഥ്, ഇടവേളയാണ്. കൂടുതൽ വാർത്തകൾക്കും വിശദാംശങ്ങൾക്കും മലയാളം .news18.com.